अयोध्या कांड तार्मकल कन्गुल्ल तत्ते वरिकेडु तामस शील मगट्टेन माशुदी रामदेवन चरितामृत विन्नी उमामूत उल्कोंडु चुल्लु सरसमाई पंगजनेत्र कथक भाग्यविया जानकी तन्नुडे भाग्य जल निधियागियराघवन भागवन तन्नुडे दर्पम शमिपिच्चु मार्गवुं पिन्निट्ट अयोध्यापुरिपुक्क तादनोडुं निजमादृ जनत्तोडुं धादृ सुदनं गुरुवरं तन्नोडुं भ्रातक्कलोडुं पडयोडुं ओन्निच्च मेदिनी पुत्रियं भामिनी तन्नोडुं वन्नेदिरेट्टोरु पौरजनत्तोडुं चेन्नु महाराजधानी अकंपुक्कु वन्निदु सौख्यं जगत्तिनु राघवन् तन्नोडे नाना गुणगणं कण्कयल् रुद्रन् परमेश्वरन् जगदीश्वरन् कद्रुसुदगण भूषण भूषितं चिद्रूपन द्वयन् मृत्युं जयन् परन् भद्रप्रदन् भगवान् भवभञ्जनन् रुद्राणियागिय देविकुडन् रामभद्रकथामृतसारं कुटुत्तप्पो ध्रुमतुल्याधरियाय गौरियामद्रिसुतयुमानन्द विवशयाई भर्तृपाद प्रणामं चेदु संपूर्ण भक्तियोडुं पुनरेवमरुल् चेदु नारायणन् नलिनाय तलोचनन् नरीजन मनोमोहनन् माधवन नारद सेविन नलिनासन प्रियन नारगारादि नलिन शरगुरु नाथन नरसखन नाना जगन्मयन नाद विद्यात्मगन नाम सहस्रवान नाळीकरम्य वदनन नरकारी नाळीक बंधव वंश समुद्भवन श्रीरामदेवन परन पुरुषोत्तमन कारुण्यवारिधि काम फलप्रदन राक्षस वंश विनाशन कारण साक्षात् मुकुंदनानंद प्रदन पुमान भक्त जनोत्तम भुक्ति मुक्ति प्रदन शक्ति विमुक्तन विमुक्त हृदय स्थितन व्यक्तन अव्यक्तन आनंदन नामयन शक्ति युक्तन शरणागत वत्सलन नक्तं जरेश्वरनाय दशास्यनु मुक्ति कोडुत्तवन तन्द चरित्रंगल नक्तं दिवं जीवितावधि कल्किलुं तृप्तिवरा मम वेण्डे मुक्तियुं इत्थं भगवति गौरी महेश्वरी भक्त्या परमेश्वरनोडु चोन्नप्पोल् मंदस्मितं चेदु मन्मथनाशरन् सुंदरि केट्टुकोल्गन् अरुळिच्चेयिदु नारद राघव संवाद एंगिलोरु दिनं दाशरथि रामन्
पंगज लोचनन भक्त परायणन मंगल देवदा कामुकं राघवनं गजनाशन वंदितं केशवन अंगजनील पुंडं रप्पुरत्तिंगल मंगल गात्रियं जानकी तन्नोडुं नीलोल्पल दल श्यामल विग्रहन नीलोल्पल दल लोल विलोचनं नीलोपलाभन निरुपमंगुम्मलं नीलगळ प्रियन नित्यं निरामयन रत्नाभरण विभूषित देखनाय रत्न सिंहासनं तन्मेलनाकुलं रत्नदंडं पूंड वेंचामरं कोंडो पद्मियाल वीजितनाय अधिकोमलं बालनिशाकर फल देशे लसन मालेय पंगमलंगरिच्चंगने बालार्क सन्निभ कौस्तुभ गंधरन प्रालेय भानु समाननयासमं निलया तांबूल चर्वणाद्यैरनु वेलं विनोदिच्चिरुन्नरुळुन्न नेरं आलोकनार्थं महामुनि नारदन भूलोकमपोळलंगरिच्चिडिनं मुग्धशरच्चन्द्रतुल्यतेजस्सोडुं शुद्धस्फटिक संकाशशरीरनाय सत्वरमंबरतिंगल निन्नारराल तत्रैव वेगालवदरिच्चिडिनं ശ്രീരാമദേവനും സംഭ്രമം കൈക്കൊണ്ടു നാരദനെ കണ്ടെഴുന്നേറ്റു സാദരം നരീമണിയായ ജാനകി തന്നോടും പാരിൽ വീണാശു നമസ്കരിച്ചിടിനാൻ പാദ്യാസനാചമനീയാർഘ്യപൂർവകവാദ്യേന പൂജിതനായൊരു നാരദൻ തന്നിയോഗത്താലിരുന്നൊരു രാഘവൻ മന്ദസ്മിതം പൂണ്ടു നന്ദിച്ചു സാദരം മന്ദം മുനിവരൻ തന്നോടരുൾ ചെയ്തു വന്ദേ പദം കരുണാനിധേ സമ്പ്രദം നാനാ വിഷയസംഗം പൂണ്ടുമേവിന മാനസത്തോടും സംസാരികളായുള്ള മാനവന്മാരായ ഞങ്ങൾക്കു ചിന്തിച്ചാൽ ജ്ഞാനിയാകും തവ പാദപങ്കേരുഹം കണ്ടുകൊള്ളുവാൻ അതിദുർലഭം നിർണയം പണ്ടു ഞാൻ ചെയ്തൊരു പുണ്യഫലോദയം കൊണ്ടു കാണുവാൻ അവകാശവും വന്നിതും പുണ്ഡരീകോത്ഭവപുത്ര മഹാമുനെ എന്നുടെ വംശവും ജന്മവും രാജ്യവും ഇന്നു വിശുദ്ധമായി വന്നു തപോനിധേ എന്നാൽ ഇനി എന്തു കാര്യമെന്നും പുനരെന്നോടരുൾ ചെയ്യുക വേണം ദയാനിധേ എന്തൊരു കാര്യം നിരൂപിച്ചെഴുന്നള്ളി സന്തോഷം ഉൾക്കൊണ്ടരുൾ ചെയ്യുകയും വേണം മന്ദനം നാകിലും കാരുണ്യമുണ്ടെങ്കിൽ സന്ദേഹമില്ല സാധിപ്പിപ്പനെല്ലാമേ ഇത്തമാകന്ന രഘുവരൻ തന്നോട് മുഗ്ധഹാസേന മുനിവരനാകിയ നാരദനും ഭക്തവത്സലനാം മനുവീരനെ നോക്കി സരസമരുൾ ചെയ്തു എന്തിനും എന്നെ മോഹിപ്പിപ്പതിന്നു നീ സന്തതം ലോകാനുകാരികളാൽ അതിചാതുര്യമുള്ളൊരു വാക്കുകളേറ്റവും
മാധുര്യമോടു ചൊല്ലിയിടുന്നതിങ്ങനെ മുഗ്ധങ്ങളായുള്ള വാക്യങ്ങളെ കൊണ്ട് ചിത്തമോഹം വളർക്കേണ്ട രഘുപതേ ലൗകികമായുള്ള വാക്യങ്ങളെന്നാലും ലോകോത്തമന്മാർക്കു വേണ്ടി വരുമല്ലോ യോഗേശനായ നീ സംസാരി ഞാനെന്നു യോഗേശ ചൊന്നതു സത്യമത്രേ ദൃഢം സർവജഗത്തിനും കാരണഭൂതയായി സർവമാതാമായ മായാ ഭഗവതി സർവജഗത്പിതാവാകിയ നിന്നുടെ ദിവ്യഗൃഹിണിയാകുന്നതു നിർണയം ഈരേഴു ലോകവും നിന്റെ ഗൃഹമപ്പോൾ ചേരും ഗൃഹസ്ഥനാകുന്നതെന്നുള്ളതും നിന്നുടെ സന്നിധി മാത്രേണ മായയിൽ നിന്നു ജനിക്കുന്നു നാനാ പ്രജകളും അർണോജസംഭവനാദിത്രിണാന്തമായൊന്നൊഴിയാതെ ചരാചര ജന്തുക്കൾ ഒക്കവേ നിന്നപത്യം പുനരാകയാലൊക്കും പറഞ്ഞതു സംസാരി എന്നതും ഇക്കണ്ട ലോകജന്തുക്കൾക്കു സർവകാൽ മുഖ്യനാകും പിതാവായതും നീയല്ലോ ശുക്ലരക്താസിതവർണ്ണ ഭേദം പൂണ്ടു സത്വരജസ്തമോ നാമ ഗുണത്രയ യുക്തയായിടിന വിഷ്ണു മഹാമായ ശക്തിയല്ലോ തവ പത്നിയാവുന്നതും സത്വങ്ങളെ ജനിപ്പിക്കുന്നതുമവൾ സത്യം ത്വയോക്തമതിയിലില്ല സംശയം പുത്രമിത്രാർത്ഥ കളത്ര വസ്തുക്കളിൽ സക്തനായുള്ള ഗൃഹസ്ഥൻ മഹാമതേ ലോകത്രയ മഹാഗേഹത്തിനു ഭവാനേകനായൊരു ഗൃഹസ്ഥനാകുന്നതും നാരായണൻ നീരമാദേവി ജാനകി മാരാരിയും നീയുമാദേവി ജാനകി സാരസ സംഭവനായതും നീ തവ ഭാരതീ ദേവിയാകുന്നതും ജാനകി ആദിത്യനല്ലോ ഭവൻ പ്രഭാ ജാനകി ശീതകിരണൻ നീ രോഹിണി ജാനകി ആദിതേയാധിപൻ നീ ശചി ജാനകി ജാതവേദസ്സു നീ സ്വഹ മഹീസുത അർക്കജന്നീദണ്ഡനീതിയും ജാനകി രക്ഷോവരൻ ഭവൻ താമസി ജാനകി പുഷ്കരാക്ഷൻ ഭവൻ ഭാർഗവി ജാനകി ശക്രദൂതൻ നീ സദാഗതി ജാനകി രാജരാജൻ ഭവൻ സമ്പൽക്കരി സീതാരാജരാജൻ നീ വസുന്ധര ജാനകി രാജപ്രവരകുമാര രഘുപതേ രാജീവലോചന രാമാദയാനിധേ രുദ്രനല്ലോ ഭവാൻ രുദ്രാണി ജാനകി സ്വദ്രുമം നീ ലതാരൂപിണി ജാനകി വിസ്തരിച്ചെന്തിനേറെ പറഞ്ഞിടുന്നു സത്യപരാക്രമ സൽഗുണവാരിധേ യാതൊന്നു യാതൊന്നു പുല്ലിംഗവാചകം വേദന്തവേദ്യ തൽ സർവമേവനി ചേതോ വിമോഹന സ്ത്രീലിംഗവാചകം യാതൊന്നതൊക്കവേ ജാനകീ ദേവിയും നിങ്ങളിരുവരുമെന്നിയേ മറ്റൊന്നുമെങ്ങുമേ കണ്ടില കേൾപ്പാനുമില്ലല്ലോ അങ്ങനെയുള്ളോരു നിന്നെ തിരഞ്ഞറിഞ്ഞെങ്ങനെ സേവിച്ചുകൊള്ളൂ ജഗത്പതേ മായയാ മൂടി മറഞ്ഞിരിക്കുന്നൊരു നീയല്ലോ നൂനമവ്യാകൃതമായതും പിന്നെ അതിങ്കൽ നിന്നുള്ളൂ
மகத்தத்துவமென்னதிங்கள் நின்னுண்டாயே சூத்திரம் சர்வாத்மகமாய லிங்கமதிங்கள் நின்னுர்வீபதே புனருண்டாய் சமஞ்சதும் என்னதகங்கார புத்தி பஞ்சப்பிராணனிந்திரியஜால சம்யுக்தமாயுன்னல்லோ ജന്മമൃതി സുഖ ദുഃഖാദികളുണ്ടു നിർമ്മലന്മാർ ജീവനെന്നു ചൊല്ലുന്നതും ചൊല്ലാവതല്ലാതനാദ്യ വിദ്യാഖ്യയെ ചൊല്ലുന്നു കാരണോപാധിയെന്നും ചിലർ സ്ഥൂലവും സൂക്ഷ്മവും കാരണമെന്നതും മൂലമാം ചിത്തിയുള്ളോരുപാധിത്രയം എന്നിവറ്റാൽ വിശിഷ്ടം ജീവനായതുമന്യൂനനം പരൻ തദ്വിയുക്തൻ വിഭോ സർവപ്രപഞ്ചത്തിനും ബിംബഭൂതനായി സർവോപരിസ്ഥിതനായി സർവസാക്ഷിയായി തേജോമയനം പരൻ പരമാത്മാവ് രാജീവലോചനനാകുന്ന നീയല്ലോ നിങ്കൽ നിന്നുണ്ടായി വരും ഇതു ലോകങ്ങൾ നിങ്കൽ പ്രതിഷ്ഠിതമായിരിക്കും നീതും നിങ്കലത്രേ ലയിക്കുന്നതുമൊക്കെ നിങ്കളിയാകും ഇതൊക്കെ ഓർക്കും വിധോ കാരണമെല്ലാറ്റിലും ഭവൻ നിർണയം നാരായണ നരകാരേ നരാധിപ ജീവനം രജ്ജുവിങ്കൽ സർപ്പമെന്നുള്ള ഭാവന കൊണ്ടു ഭയത്തെ വഹിക്കുന്നു നേരെ പരമാത്മാ ഞാനെന്നറിയുമ്പോൾ തീരും ഭവഭയമൃത്യു ദുഃഖാദികൾ തൊൽക്കഥാനാമശ്രവണാദി കൊണ്ടുടൻ ഉൾക്കാമ്പിലുണ്ടായി വരും ക്രമാൻ ഭക്തിയും തൊൽപാദ പങ്കജ ഭക്തി മുഴുക്കുമ്പോൾ തൊൽബോധവും മനക്കാമ്പിലുദിച്ചിടും ഭക്തി മുഴുത്തു തത്വജ്ഞാനമുണ്ടായാൽ മുക്തിയും വന്നിടുമില്ലൊരു സംശയം ഭക്തഭൃത്യ ഭൃത്യന്മാരിലേകനം അൽപജ്ഞനാം എന്നെയും കരുതേണമേ മായയാലെന്നെ മോഹിപ്പിയാതെ ജഗം നായക നിത്യമനുഗ്രഹിക്കേണമേ തൊന്നാഭിപങ്കജത്തിങ്കൽ നിന്ന് ഏകദാ മുന്നമുണ്ടായി ചതുർമുഖൻ നിന്നുടെ പൗത്രനായി ഭക്തനായി മേവിനോരെന്നെ അനുഗ്രഹിക്കണം വിശേഷിച്ചും പിന്നെയും പിന്നെയും വീണു നമസ്കരിച്ചെന്നിവണ്ണം പറഞ്ഞിടിനാൻ നാരദൻ ആനന്ദ ബാഷ്പ പരിപ്ലുത നേത്രനായി ീണാധരൻ മുനി പിന്നെയും ചൊല്ലിനൻ ഇപ്പോൾ ഇവിടെക്കു ഞാൻ വന്ന കാരണം ഉൽപല സംഭവൻ തന്റെ നിയോഗത്താൽ രാവണനെ കൊന്നു ലോകങ്ങൾ പാലിപ്പാൻ ദേവകളോടരുൾ ചെയ്തതു കാരണം മർത്യനായി വന്നു ജനിച്ചു ദശരഥപുത്രനായെന്നതോ നിശ്ചയമെങ്കിലും പൂജ്യനായൊരു ഭവാന് ദശരഥൻ രാജ്യരക്ഷാർത്ഥമഭിഷേകം ഇക്കാലം ചെയ്യുമാറെന്നൊരും വെട്ടിരിക്കും ഇതു നീയും അതിനനുകൂലമായി വന്നിടും പിന്നെ ദശമുഖനെ കൊന്നുകൊള്ളുവാൻ എന്നും അവകാശമുണ്ടായവരായല്ലോ സത്യത്തെ രക്ഷിച്ചു കൊള്ളുകെന്നോടു സത്വരം ചെന്നു പറകെന്നരുൾ ചെയ്തു
സത്യസന്ധൻ ഭവാരെങ്കിലും മനസ്സേ മർത്യജന്മം കൊണ്ടു വിസ്മൃതനായി വരും. ഇത്തരം നാരദൻ ചൊന്നതു കേട്ടതിനുത്തരമായ അരുൾ ചെയ്തിതു രാഘവൻ. സത്യത്തെ ലംഘിക്കയിൽ ഒരു നാളും ഞാൻ ചിത്തേ വിഷാദമുണ്ടാകായികതുമൂലം കാലവിളംബനമെന്തിനെന്നല്ലല്ലി മൂലമതിനുണ്ടതും പറഞ്ഞിടുവൻ. കാലാവലോകനം കാര്യസാധ്യം നൃണാം കാലസ്വരൂപനല്ലോ പരമേശ്വരൻ. പ്രാരബ്ധ കർമ്മഫലൗഘക്ഷയം വരും നേരത്തൊഴിഞ്ഞു മറ്റാവതില്ലാർക്കുമേ. കാരണമാത്രം പുരുഷപ്രയാസമെന്നാരും അറിയാതിരിക്കയുമില്ലല്ലോ. നാളെ വനത്തിനു പോകുന്നതുണ്ടു ഞാൻ നാളീകലോചനൻ പാദങ്ങൾ തന്നാണേ. പിന്നെ ചതുർദശ സംവത്സരം വനം തന്നിൽ മുനിവേഷമോടുവാണിടുവൻ. എന്നാൽ നിശാചരവംശവും രാവണൻ തന്നെയും കൊന്നു മുടിക്കുന്നതുണ്ടല്ലോ. സീതയെ കാരണഭൂതയാക്കിക്കൊണ്ട് യാതു ധാരാനയനാശം വരുത്തുവാൻ സത്യമിതെന്നരുൾ ചെയ്തു രഘുപതി ചിത്തപ്രമോദേന നാരദനം നേരം. രാഘവൻ തന്നെ പ്രദക്ഷിണവും ചെയ്തു വേഗേന ദണ്ഡ നമസ്കാരവും ചെയ്തു ദേവമുനീന്ദ്രനനുജ്ഞയും കൈക്കൊണ്ടു ദേവലോകം ഗമിച്ചിടിനാനാദരാൽ. നാരദ രാഘവ സംവാദം ഇങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാനോർക്കതാൻ ഭക്തി കൈക്കൊണ്ടു ചെയ്യുന്ന മനുഷ്യനും മുക്തി ലഭിക്കുമതിനില്ല സംശയം. ശേഷമിന്നും കഥ കേൾക്കണമെങ്കിലോ ദോഷമകലുവാൻ ചൊല്ലുന്നതുണ്ടു ഞാൻ. ശേഷമിന്നും കഥ കേൾക്കണമെങ്കിലോ ദോഷമകലുവാൻ ചൊല്ലുന്നതുണ്ടു ഞാൻ.